തൃശൂർ ജില്ലയിൽ മാളയ്ക്കടുത്ത കുഴിക്കാട്ടുശ്ശേരി കേരളത്തിൽ നിന്ന് മാഞ്ഞുപോയ ഗ്രാമീണതയുടെ അകപ്പച്ച ഇപ്പോഴും സൂക്ഷിക്കുന്ന പ്രദേശമാണ്. ഗ്രാമിക ഇവിടെ ഒരു ജനകീയ പ്രസ്ഥാനം മാത്രമല്ല, ഒരു ചിരാഭിമുഖ്യത്തിന്റെ സാന്നിധ്യം കൂടിയാണ്. ഗ്രാമികയ്ക്കടുത്ത് ടി ജി സുബ്രഹ്മണ്യന്റെ കുടിയിടത്തിൽ വളരുന്ന 30 നാടൻ പശുക്കൾ ഗ്രാമകേന്ദ്രീകൃതമായ ഒരു സാമൂഹ്യ സാമ്പത്തിക വിപ്ലവത്തിന്റെ പുറപ്പാടാണെന്ന് ഇദ്ദേഹം വിശ്വസിക്കുന്നു. സുഭാഷ് പലേക്കറുടെ പ്രകൃതി കൃഷിയും പശുപരിപാലനവും ഗവ്യങ്ങളുടെയും ഗോ ആധാരിത ഔഷധങ്ങളുടെയും ഉൽപാദന വിപണനവും ആഗോള താപനത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠകളും സുബ്രഹ്മണ്യന്റെ ജീവിതത്തെയും ലോകബോധത്തെയും നിർവചിക്കുന്നു. ആറ് ഇനങ്ങളിലുള്ള പെട്ട പശുക്കളാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. ഇതാണ് വേൾഡ് ഫേമസ് വെച്ചൂരി, ലോകത്തെ ഏറ്റവും പ്രസിദ്ധമായ പശു ഇതാണെന്നാണ് സുഭാഷ് പരേക്കർ അദ്ദേഹത്തിൻ്റെ പശു സുഖത്തിൽ പറയുന്നത്. ഇത് വളരെ വിശേഷപ്പെട്ട ഒരു അതിനാണ് കപില എന്ന് വെച്ചാൽ ഈ അത്യന്ത വിശേഷമാണെന്ന് അതിനാണ് പറയുന്നത്. ഇത് രണ്ട് അപൂർവ ഇനങ്ങളാണ്, വെച്ചൂരാണ്, ഒപ്പം തന്നെ കറുത്ത കപിലയാണ്. ഇത് വളരെ വളരെ അപൂർവമാണ്, വേറെ എവിടെയും നമ്മൾ ഇതിനെക്കാട്ടും. ഇത് തൃശ്ശൂർ ജില്ലയിലെ തനി നാടൻ ഒരു ഇനമാണ്. ഇതിന് 3 ലിറ്ററോളം പാല് കിട്ടും. ഇതിൻ്റെ നീക്ക് നല്ല സുഗന്ധമുണ്ട്, വളരെയധികം കൊഴുപ്പ് ഇതിന് കിട്ടും. കുറേ കാലിനെ കറക്കാൻ പറ്റും. വളരെയധികം പ്രസവം കഴിഞ്ഞാൽ ഇതിൻ്റെ ബോഡിക്കൊന്നും ഒരു ഉടവൊന്നും ഉണ്ടാവില്ലേ. ഇന്ന് ഈ ലോകമാക്കിയിരിക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് ഒരൊറ്റ പരിഹാരം നാടൻ പശു മാത്രമാണ്. എല്ലാ ഇനത്തിൽപ്പെട്ട പശുക്കളെ ഒന്നോ രണ്ടെണ്ണം വരെ സംരക്ഷിക്കണം, ആ ഇനത്തിൽപ്പെട്ട കാളയും സംരക്ഷിക്കണം. അങ്ങനെ ഇതൊരു മാതൃകയാവണം, മറ്റുള്ളവർക്ക് പശുവിനെ കുറിച്ച് പഠിക്കാനും അറിയാനൊരു മാതൃകയാവണം. അതുകൊണ്ടാണ് ഇത്രയും പശുക്കളെ. അപ്പോൾ ഒരു വലിയ കുറേയധികം പശുക്കളെ വളർത്തുന്നത് സ്വാഭാവികമായ രീതിയിൽ വളർത്തുക എളുപ്പമല്ല. ഇപ്പോൾ ഇത്രയും പശുക്കളൊക്കെ വളരെ സ്വാഭാവികം. ഇവിടെ നിന്ന് ഇപ്പോൾ ഇത്രയും പശുക്കൾ ഇവിടെ ഉണ്ട്, ഇവിടെ പാടത്ത് കൊണ്ട് രാവിലെ കൊണ്ടും വൈകിട്ട് ഇങ്ങനെ തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ സ്വാഭാവികമായി തന്നെയാണ് വളരുന്നത്. ഇപ്പോൾ ഈ രീതി വളരെയധികം പ്രചാരം ആർജിച്ചു വരികയാണ്. അപ്പോൾ നാടൻ പശുക്കളെ നമുക്ക് ഇപ്പോൾ ഇത് തുടങ്ങിയ തുടക്കത്തിൽ ഇവിടെ തുടങ്ങി വന്ന ഒരാളെന്ന രീതിയിൽ പശുവിനെ എവിടെ കിട്ടാമെന്ന് ചോദിക്കും. അപ്പോൾ അതിനെ കൊണ്ടുവന്ന് കൊടുക്കണ ഒരു ബാധ്യത കൂടി നമുക്ക് ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതായത് അങ്ങനെ ഒരു 400-ലധികം പശുക്കൾ നമ്മൾ കേരളത്തിലെ വിവിധ ജില്ലകളിലും ഇവിടെ തൊട്ടടുത്ത് അനേകം പശുക്കളുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞ ആവശ്യമില്ല, അത് കൊടുക്കേണ്ടി വരികയാണ് നമ്മുടെ അതിൻ്റെ ആവശ്യം. നമ്മുടെ ഈ മാതൃഗ്രഹമായ ഈ ഭൂമി, ഇത് അത്യന്തം പ്രശ്നങ്ങളിവിടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കും. അപ്പോൾ നമുക്കറിയാം, അതൊക്കെ പത്രമാധ്യമങ്ങളിൽ കൂടി ദൃശ്യമാധ്യമങ്ങളോടൊക്കെ മുഴുവൻ ഉണർന്നിരിക്കുന്ന മുഴുവൻ പേർക്ക് അത് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ നമുക്കറിയാം എത്രത്തെ പ്രശ്നങ്ങളാണ് നമുക്ക് മുമ്പിലുള്ളത്. ആഗോളതാപനത്തിൻ്റെ പ്രശ്നമുണ്ട്, ഭക്ഷ്യസുരക്ഷയുടെ പ്രശ്നങ്ങളുണ്ട്, മാനസികം ശാരീരികമായ അവശതകൾ അനുഭവിക്കുന്ന നിരവധി മനുഷ്യൻ്റെ പ്രശ്നങ്ങളുണ്ട്, ജലദൗർലഭ്യത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, വായുവെള്ളത്തിൻ്റെ മലിനീകരണത്തിൻ്റെ പ്രശ്നമുണ്ട്. ഇതിനൊക്കെ ഒരൊറ്റ അടിക്കുള്ള ഒരു പരിഹാരം നാടൻ പശുവാണ്. നമുക്ക് ഓരോന്ന് പരിചയം. ഇപ്പോൾ രാസകൃഷിയാണ് 60% ആഗോളതാപനത്തിന് കാരണം. അപ്പോൾ നാടൻ കൃഷിയിലേക്ക്, ജൈവ കൃഷിയിലേക്ക് അല്ലെങ്കിൽ പശു ഉപയോഗിച്ചുള്ള കൃഷിയിലേക്ക് കടന്നാൽ നമുക്ക് ഈ ആഗോളതാപനത്തിന് പരിഹാരമായി. ഭക്ഷണം ഇന്ന് നാം കഴിക്കുന്ന ഭക്ഷണങ്ങൾ മുഴുവൻ, ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറി മുഴുവൻ വിഷലിപ്താണെന്ന് നമുക്കറിയാം. അതാണ് ഇന്നത്തെ രോഗത്തിനും കാരണം. അപ്പോൾ നാടൻ പശു വരിക വഴി നമുക്ക് ജൈവ രീതിയിലുള്ള കൃഷി തുടങ്ങാം, അങ്ങനെ നമ്മുടെ ഭക്ഷണം ശരിയായി, അതുവഴി നമ്മുടെ ആരോഗ്യം ശരിയായി. പിന്നെ ജലദൗർലഭ്യത്തിൻ്റെ പ്രശ്നം, ഇപ്പോൾ നാടൻ പശുവിൻ്റെ ചാണകം വീണ സ്ഥലത്ത് 15 അടി ഉയരത്തിൽ നിന്ന് മണ്ണിര അവിടേക്ക് വരും. അങ്ങനെ ഇപ്പോൾ പെയ്യുന്ന മഴ വെള്ളമൊക്കെ മുഴുവൻ അപ്പം തന്നെ ഒലിച്ചു പോവാണ്. അങ്ങനെ നാടൻ പശുവിൻ്റെ ചാണകം വീഴുന്നിടത്തും അല്ലെങ്കിൽ ജൈവ ഈ കൃഷി ചെയ്യുന്നിടത്തൊക്കെ വെള്ളം ഭൂമിയിലേക്ക് താഴും. അങ്ങനെ ജലത്തിൻ്റെ ഉയരും, ജലനിരപ്പ് ഉയരും. അങ്ങനെ അതിനൊരു പരിഹാരമായി. പിന്നെ ഊർജ പ്രതിസന്ധി മനുഷ്യന്ന് പേരിക്ക് മറ്റൊരു പ്രശ്നമാണ്. അപ്പോൾ ബയോഗ്യാസ് ഉണ്ടാക്കി അതിൽ നിന്നൊരു പരിഹാരമായി. പശുവിൻ്റെ ചാണകം ഉണക്കി പോലും കത്തിക്കാം. അങ്ങനെ ഇന്ന് മനുഷ്യൻ. പിന്നെ സാമ്പത്തികമായ പ്രശ്നങ്ങൾ രാജ്യം, നമ്മുടെ സമ്പത്ത് നിരവധി രാജ്യങ്ങളിലേക്ക് നമ്മുടെ പല വിൽപ്പനങ്ങൾ ഇറക്കുമതി ചെയ്യും, ഭക്ഷണം ധാന്യങ്ങളെല്ലാം ഇറക്കും, മരുന്നുകളൊക്കെ ഇങ്ങനെ ഇറക്കും നമ്മുടെ സമ്പത്ത് പോയി. അപ്പോൾ പശു വരുമ്പോൾ നമ്മുടെ സമ്പത്തൊന്നും ഒരിക്കലും നമ്മളെ, പണ്ട് ഗ്രാമങ്ങളങ്ങനെയായിരുന്നു, പണ്ട് നഗരങ്ങളിലുള്ളവർ ഗ്രാമത്തിൽ വന്നാണ് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടത്. ഇപ്പം നേരെ മറിച്ചാണ്, ഗ്രാമങ്ങളിലുള്ളവർ നഗരത്തിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരും. അപ്പോൾ നമ്മുടെ സമ്പത്ത് നഗരത്തിലേക്ക്, നഗരത്തിന് വിദേശങ്ങളിലേക്ക് കൊടുക്കണം. പശു വരിക വഴി നഗരത്തിൽ സമ്പത്ത് നമ്മൾ. ഇപ്പോൾ എൻ്റെ മുഴുവൻ ഉണ്ടാകുന്ന മുഴുവൻ ഉൽപ്പന്നങ്ങളും ഓരോ ദിവസവും ആൾക്കാർ വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകണം. ഇപ്പം എൻ്റെ സമ്പത്ത് പോയി, ഞാൻ ഒരു സാധനം കാര്യമായ കാര്യങ്ങൾ സാധനങ്ങളൊന്നും പുറത്തുനിന്ന് വാങ്ങേണ്ടി എനിക്ക് വരുന്നില്ല. ഞാൻ നെൽകൃഷി ചെയ്യുന്നുണ്ട്, പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ പശുവിൻ്റെ ഉൽപ്പന്നങ്ങൾ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഞങ്ങൾ ഒരു 5 വർഷത്തോളമായി ഈ പശുവിനെ ഇവിടെ ഒരു പ്രോജക്റ്റായിട്ട് ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിന് ഏറ്റവും ആദ്യമായിട്ട് ഞങ്ങൾ ചെയ്തത് ഒരു നാടൻ പശുവിനെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. കോടാലി അടുത്ത് മൊനടി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് കൊണ്ടുവന്നത്. അത് കാട്ടിൽ വളർന്ന പശുവായിരുന്നു, ചെറിയ പശുക്കുട്ടി തന്നെയാണ് ഞാൻ കൊണ്ടുവന്നത്. അതിനിടയ്ക്ക് ഞങ്ങൾ പലേക്കറിൻ്റെ, സുഭാഷ് പലേക്കറിൻ്റെ പ്രകൃതി കൃഷിയെക്കുറിച്ച് സീറോ ബജറ്റ് നാച്ചുറൽ ഫാമിംഗ് ആ പഠിക്കാനിടയായി. അദ്ദേഹം ഇവിടെ അഷ്ടമിച്ചിറയിലും
പിന്നെ കോട്ടയത്തുമൊക്കെ പോയിട്ട് അഷ്ടവരയിൽ ഞങ്ങളൊരു ഇത് അദ്ദേഹത്തിന് കൊണ്ടുവന്നിരുന്നു. അത് അങ്ങനെ അത് പഠിക്കുകയാണ് ചെയ്തത്. അത് പഠിച്ചതിന് ശേഷം ഞങ്ങൾക്ക് പ്രയോഗിക്കാൻ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഗുരുഗ്രാം പ്രോജക്റ്റ് എന്ന പേരിൽ കുഴിക്കാട്ടുശ്ശേരിയിൽ ഒരു പ്രോജക്റ്റായിട്ട് അത് തുടങ്ങിയത്. പിന്നെ കാസർഗോഡിൽ നിന്നോ കർണാടകത്തിൽ നിന്നൊക്കെയാണ് പശുക്കൾ ഇപ്പോൾ കൊണ്ടുവന്നാൽ കൊടുക്കുന്നത്. അത് എത്ര ആവശ്യക്കാരുണ്ടെങ്കിലും നമ്മളങ്ങ് കൊടുത്തുകൊണ്ടിരിക്കുക. നമുക്ക് ഇപ്പോൾ കഴിയുന്നുണ്ട്, പശു ഇതേ തീർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വന്ന ആൾക്കാർ കൊണ്ടുപോയിക്കോളും. അപ്പോൾ ഇപ്പം നമ്മൾ കുറേയധികം പശുക്കളെ ഇതിൽ കണ്ടല്ലോ, അതിൽ കുറേ എണ്ണം പലതും കൊടുക്കാനുള്ളതാണ്. ആ വളരെ വളരെ വിശേഷപ്പെട്ട ഇനത്തിൽപ്പെട്ട പശുക്കളൊക്കെ എപ്പോഴും ഇവിടെ ഉണ്ടായിരിക്കും. ഓരോ ഒന്നോ രണ്ടോ പശുക്കൾ ഞാൻ പറഞ്ഞില്ല, അഞ്ച് ഇനം പശുക്കളെങ്കിലും ഇവിടെ ഉണ്ട്. അല്ലേ, മലനാട്, കാസർഗോഡ്, തനിനാടൻ ഇനങ്ങൾ, കപില, കറുത്ത കപില, ഇതൊക്കെ. അപ്പോൾ അവിടെയൊക്കെയുള്ള മറ്റെല്ലാ പശുക്കളെയും നാം കൊടുത്തുകൊണ്ടിരിക്കും. പുതിയ പശുക്കൾ നാം കൊണ്ടുപോകുന്നുണ്ടിരിക്കും. അതൊരു വരുമാന മാർഗ്ഗമല്ല ആയിട്ട് നമ്മൾ സ്വീകരിച്ചിട്ടില്ല. പശുക്കൾ മറ്റുള്ളവർക്ക് ആവശ്യമുണ്ട്. പശുവിനെ കൊണ്ടുവന്ന് കൊടുക്കുന്ന ഞാൻ, എൻ്റെ ഒരു സുഹൃത്ത് പശുവിനെ കൊണ്ടുവന്ന് ഇവിടെ തരുന്നു. ഞാനത് കൊണ്ട് മറ്റുള്ള ആവശ്യക്കാർ കൊടുക്കാൻ അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ പശുവിനെ കൊണ്ട് എവിടെയാണെന്ന് അന്വേഷിക്കാനോ യാത്ര ചെയ്യാനോ ഈ മരുന്നുകളും ഈ കൃഷിയും ചെയ്യുന്നതിനിടയ്ക്ക് എനിക്ക് കഴിയില്ല. അപ്പോൾ ഇതിങ്ങനെ പ്രക്രിയ തുറന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ ആവശ്യക്കാർ വളരെയധികം വന്നുകൊണ്ടേയിരിക്കും. കാരണം ഈ കൃഷിരീതി പ്രചാരത്തിൽ വരണം, ഈ ആരോഗ്യരംഗം മോശമായും. ഇപ്പം നമ്മൾ കണ്ട് പത്രത്തിൽ കണ്ട് 50% സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ജീവിതശൈലി രോഗങ്ങളുണ്ടെന്ന്. അപ്പോൾ ഇനി 5-10 വർഷം കൂടുമ്പോൾ അത്രയായിരിക്കും. അതിനൊക്കെ കാരണം ഇതാണ്. അതുകൊണ്ടാണ് ഗാവോ വിശ്വസ്യ മാതരാന്ന് യജുവേദം പശുവിനോട് ചോദിച്ചത്. ഈ പ്രപഞ്ചത്തിന് മാതാവാണ്. പശുവില്ലാതെ ഈ പ്രപഞ്ചമില്ലേ, നമുക്ക് ജീവിതമില്ല. ഒരു 10 ആനയെ കാണണമെങ്കിൽ തൃശ്ശൂർ പൂരത്തിന് പോയി കാണാം. പക്ഷേ ഒരു 10 നാടൻ പശുക്കളെ കാണാൻ നമ്മുടെ നാട്ടിൽ സാധിക്കുന്നില്ല എന്ന് വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. ഈ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ നാടൻ പശുക്കളെ വളർത്തുവാനായിട്ടുള്ള ഒരു സാഹസം സുബ്രഹ്മണ്യം ചേട്ടൻ കാണിച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രശംസനീയമാണ്. കുഴിക്കാട്ടുശ്ശേരി തോട്ടുപുരയിൽ ഗോവിന്ദന്റെയും കല്യാണിയുടെയും 6 മക്കളിൽ 4-ാമനായ സുബ്രഹ്മണ്യന്റെ ആദർശ ബിംബമാണ് നാടൻ പശു. കേരളീയ ഗ്രാമങ്ങളെ സ്വാശ്രിതത്വത്തിന്റെ സമ്പദ് രാഷ്ട്രീയത്തിലേക്ക് അനയിക്കാനുള്ള കേവല വ്യവഹാരം തന്നെയാണ് ഇദ്ദേഹത്തിന് പശുപരിപാലനം. തൊഴിലില്ലായ്മ, ഭക്ഷ്യദൗർലഭ്യം, ആരോഗ്യ പ്രശ്നങ്ങൾ, പരിസ്ഥിതി നാശം തുടങ്ങി ആധുനിക കേരളീയ സമസ്യകൾക്ക് പശു ഉത്തരം നൽകുന്നു. സുബ്രഹ്മണ്യൻ നിർമ്മിക്കുന്ന ഗവ്യജന്യ ഔഷധങ്ങൾ 1000-ക്കണക്കിന് രോഗങ്ങൾക്ക് ശമനകാരിയായതുകൊണ്ട് തന്നെ വിപണിയിലെ പ്രിയം നിറഞ്ഞ ചരക്കുകളായി തീർന്നിട്ടുണ്ടത്രേ. ഇത് ഗോമൂത്രം വെച്ചത് ഖനവടി ഉണ്ടാക്കുന്നതാണ്. ഇത് 1 ലിറ്റർ ഗോമൂത്രം വെച്ചത് 50 ഗ്രാം ക്ഷാരം കിട്ടും. പിന്നെ പറ്റാറാകുമ്പോൾ 50 ഗ്രാം മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ചുകൂടി വെച്ചിട്ടാണ് ഈ ഖനവടി ഉണ്ടാക്കുക. ഇത് സർവ്വരോഗത്തിനും നല്ല പ്രതിരോധത്തിനും ഉപയോഗിക്കുന്ന മരുന്നാണ്. ഇത് ഒരു രോഗമില്ലാത്തവർക്ക് ഇത് സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. നല്ല എനർജി ഉണ്ടാവും. ABCDE 5 വിറ്റാമിനുകളുണ്ട്. പിന്നെ കുങ്കുമപ്പൂ ഇട്ട് വില സ്പെഷ്യൽ ഉണ്ടാക്കാറുണ്ട്. ഇവിടെ ഇത് ഉപയോഗിച്ചവർ ഇവിടെ വന്ന് സ്ഥിരം അത് വാങ്ങിച്ചുകൊണ്ടുപോകും. നമ്മൾ പല പരിപാടികൾക്ക് വേണ്ടി വിവിധ ജില്ലകളിൽ പോകുമ്പോൾ അവിടേക്കൊക്കെ കൊറിയർ അയച്ചു കൊടുക്കും. അങ്ങനെ കേരളം ഉടനീളം നമുക്ക് ഇതിൻ്റെ വിൽപ്പന ഉണ്ട്. ഇത് ഗോ അറക്ക് ഉണ്ടാക്കുന്ന രീതിയാണ്. ഇതിൻ്റെ അടിയിലെ പാത്രത്തിൽ ഗോമൂത്രം അരിച്ചൊഴിക്കും. പിന്നെ നടുക്ക് ഇവിടെ തട്ടി ആവിയായും അടിയിൽ ഇതിലൂടെ പുറത്തേക്ക് വരും. ഇതിൻ്റെ തണുത്ത വെള്ളം ആണത്. അപ്പോൾ ഗോ അറക്ക് ഉണ്ടാക്കുന്ന രീതിയാണിത്. ഇതിങ്ങനെയാണ് ഗോ അറക്ക് ഉണ്ടാക്കുക. ഇത് ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ സർവ്വരോഗത്തിനും നല്ല പ്രതിരോധത്തിനും ഉപയോഗിക്കുന്നത്. ഗോമൂത്രം നേരിട്ട് ഉപയോഗിക്കാൻ പലർക്കും മടിയുണ്ടാവും. അപ്പോൾ ഈ അറക്ക് വളരെ സുഖമായിട്ട് ഉപയോഗിക്കാം. ഗോമൂത്രം പിന്നെ പഴയ കുടിക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ കുപ്പിളിയിലാക്കി ഇത് എല്ലാവർക്കും കൂടി ഉപയോഗിക്കാം. പിന്നെ മുഖത്തിടാനുള്ള പൊടി ഉണ്ടാക്കുന്നുണ്ട്. കുളിക്കാനുള്ള തലയിൽ വയ്ക്കാനും മുഖത്ത് കിടാനൊക്കെ ഉപയോഗിക്കാം. പിന്നെ നമ്മൾ എള്ള് ഇപ്പോൾ കൃഷി ചെയ്തിട്ടുണ്ട്. അതിന് നമ്മൾ എള്ളെണ്ണയിൽ നിന്ന് നേത്ര ജ്യോതി എന്നുണ്ടാക്കും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന എള്ള ശുദ്ധമാണ് ആയിരിക്കുന്നില്ല. അതുകൊണ്ട് എല്ലാ ഉൽപ്പന്നങ്ങളും നാം തന്നെ കൃഷി ചെയ്ത് നാം തന്നെ എള്ള ഉണ്ടാക്കുകയും ചെയ്യാം. ഇവിടെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും നാം ഒന്നും വാങ്ങാതെ തന്നെ ഇവിടെ നിന്നും കൃത്രിമായി ഒന്നും അതിലുണ്ടാവില്ല. ഒരു നായക്കുട്ടിനെ വളർത്തുന്ന എല്ല് 10 ലാംശം പോലും ചിലവില്ല ഒരു പശുവിനെ വളർത്തുന്നതിന്. ഒരു പശുവിൽ നിന്ന് പാല് മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതല്ല ഇപ്പം നമ്മൾ കണ്ടുവാണ്. പശുവിൻ്റെ എത്രയോ ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പശുവിൻ്റെ ചാണകവും മൂത്രവും ഉപയോഗിച്ചിട്ട് കൃഷി നടത്തുന്നുണ്ട്. ഒരു പശു ഉണ്ടായാൽ 35 ഏക്കറോളം നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. അതുപോലെ എത്രയോ ഉൽപ്പന്നങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. രോഗശാന്തിക്ക് വേണ്ടിയിട്ടുള്ള എത്രയോ മരുന്നുകൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ ഒരു ഇപ്പോൾ ഒരു പശുവിനെ വളർത്തിയാൽ തന്നെ ഒരു കുടുംബം സുഖമായിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥയിലേക്കാണിത്. പക്ഷെ ഇത് മനസ്സിലാക്കാനാണ് പല ആളുകളും പല ജോലിക്കും തിരിയുന്നത്. പക്ഷേ ഇതൊരു കർഷക സംസ്കാരവും ഇങ്ങനത്തെ ഒരു സംസ്കാരം നമുക്ക് വളർത്തിയെടുക്കേണ്ട ആവശ്യം ഉണ്ട് ഇവിടെ. ഇപ്പം മറ്റ് സങ്കര ഇനം പശുക്കളെ വളർത്താൻ വലിയ ചിലവുണ്ട്.
അവയ്ക്ക് മറ്റ് കാലിത്തീറ്റ കൊടുക്കണം. ഈ നാടൻ പശുക്കളെ വളർത്താൻ വേണ്ടി ചിലവൊന്നുമില്ല, അവയ്ക്ക് പച്ചപ്പുല്ലും വെള്ളം മാത്രം കൊടുത്താൽ മതി. പക്ഷെ അതിൽ മറ്റേ പശുവിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നത്തേക്കാൾ ഇപ്പം അതിൻ്റെ നെയ്ക്ക് 300 രൂപയിലും കൂടുതലേ ഉള്ളൂ. ഇതിന് 1 കിലോ നെയ്ക്ക് 2000 രൂപ വരെയുണ്ട്. അത് നമുക്ക് ഒരിക്കലും കൊടുക്കാൻ, ഇത്രയും 5-10 പശുക്കൾ കറക്കുന്നുണ്ടായിട്ട് പോലും നമുക്ക് ഒരിക്കലും ആവശ്യക്കാർ കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പം ഇതിൻ്റെ ചാണകം 1 കിലോ ആണെങ്കിൽ 150 രൂപ വരെയുണ്ട്. 2-3 കിലോ ചാണകം ഉണങ്ങി ഉണ്ടാക്കാം. ഇതിൻ്റെ മൂത്രത്തിൽ നിന്ന് ഖനപടി ഉണ്ടാക്കാം, ഗോമൂത്ര ആസം ഉണ്ടാക്കാം, ഇതിൻ്റെ മോരിൽ നിന്ന് തക്രാരിഷ്ടം ഉണ്ടാക്കാം. അപ്പോൾ നിരവധി മൂലാധിഷ്ഠിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം. അത് മറ്റേ പശുവിനേക്കാൾ 10 മടങ്ങ് വരുമാനം ഉണ്ടാക്കാം ചിലവൊന്നുമില്ലാതെ. മറ്റേ പശുവിൽ നിന്ന് ഒരു 75% ചിലവേത് 25% ആയിരിക്കും ലാഭം കിട്ടുക. ഇത് മുഴുവനും ലാഭമാണ്. അപ്പോൾ അതിന് മറ്റു കാര്യങ്ങൾ കൂടി ഉണ്ട്. പശു നമ്മുടെ വീട്ടിലുണ്ടായിരുന്നാൽ അതിൻ്റെ പോസിറ്റീവ് എനർജി ഉണ്ടാവും. അതിനെ പരിപാലിക്കുന്നവർക്ക് പശുവുള്ള സ്ഥലം തീർത്ഥകേന്ദ്രമാണെന്ന് പറയാം. തീർത്ഥകേന്ദ്രത്തിൽ ശരിക്കും മോശം ഉറപ്പാണെന്ന് പറയുന്നത് വേദങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ അപ്പോൾ പശു നമ്മുടെ സാമീപ്യത്തിൽ ഉണ്ടായാൽ നമുക്ക് സന്തോഷമായിരിക്കും, ആനന്ദം. അതൊക്കെ നമുക്ക് കിട്ടുന്ന ബോണസുകളാണ്. വരുമാനം മറ്റേ ഉണ്ട് വരും. അപ്പോൾ അതിനെ പാരിസ്ഥിതികമായ സന്തുലനാവസ്ഥ നിലനിർത്തുന്നുണ്ട് പശു. മറ്റേ പശു ചാണകം പാലോ ദോഷം ചെയ്യുന്നതാണ്. അത് പാല് തരുന്നൊരു മൃഗം മാത്രമാണെന്നാണ് സുഭാഷ് പരേക്കർ പറയുന്നത്. സങ്കരവർഗ പശുകുലം നിമിത്തമായി ഉണ്ടായ ധവള വിപ്ലവം വൈദേശികമായ ഒരു ഗൂഢാലോചനയായിരുന്നു എന്ന് കരുതുന്നു സുബ്രഹ്മണ്യൻ. അതുകൊണ്ട് നാടൻ പശു വളർത്തലിൻ്റെ സന്ദേശ പ്രചരണം മൂല്യപരമായ ഒരു പ്രതിരോധമാകുന്നു. മുൻപ് പല തൊഴിലും ചെയ്തിട്ടുള്ള സുബ്രഹ്മണ്യനെ കൃഷിയും പശുപരിപാലനവും തൊഴിലെന്നതിലേറെ ജീവിതത്തിൻ്റെ സർഗാത്മകമായ പുനർനിർമ്മിതി തന്നെ. ഭാര്യ അജിത ഇക്കാര്യങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ സഹധർമ്മചാരിയും മുൻകൈയുള്ള പങ്കാളിയുമത്രേ. ഏറ്റവും ആദ്യം ഞാൻ ലൈബ്രറിനായിരുന്നു, പുള്ളിയുടെ ലൈബ്രറിനായിരുന്നു. അതിനുശേഷം പത്ര ഏജൻറ്റായിരുന്നു, 5-6 പത്രത്തിൻ്റെ ഏജൻസി ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ പ്രസിദ്ധ ജോലിക്ക് പോകുമ്പോഴും പത്രം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇത് ഈ കൃഷിയും പശുവും തുടങ്ങിയപ്പോൾ പിന്നെ ഇതിന് ഉറപ്പം പോലും നേരമല്ലേ. പിന്നെ ഏറ്റവും ശരിയായ രീതി അതാണെന്ന് നമുക്ക് മനസ്സിലായി. ഒരു തൊഴിൽ അല്ലെങ്കിൽ വരുമാനം എന്നതിലുപരി അതൊക്കെ ഉറപ്പായി ഇരുന്നുണ്ട്. അതിലൊക്കെ ഉപരി ഇത് ഈ കാലഘട്ടത്തിൽ അടിയന്തിരമായി ചെയ്യേണ്ട ഒരു കടമ എന്ന നിലയ്ക്കാണ്. സ്വയം വരുമാനം ഉണ്ടാക്കുകയും ഈ നാടിൻ്റെ പാരിസ്ഥിതികമായ കാര്യങ്ങൾ, സാമൂഹികമായും രാഷ്ട്രത്തിൻ്റെ തന്നെ ഉന്നതി, ഒപ്പം ഈ പണി ചെയ്യുന്ന ഒരാൾ, പശുവിനെ പരിപാലിക്കുന്ന ഒരാൾ, ഇതെല്ലാം ആയി മാറുകയാണ് ചെയ്യുന്നത്. മറ്റൊരു തൊഴിലിൽ നിന്ന് ഭിന്നമായി അതിനെ മാറ്റമുള്ളത് അതുകൊണ്ടാണ്. ഒരു സാധാരണ ഇപ്പോൾ ചെപ്പ് കോൺസിലും പശു കൃഷിയാണ്, അത് മറ്റൊരു കാര്യം. അയാളുടെ തൊഴിൽ മാത്രമാണ് അത്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ പാല് ഇന്ന് ഉപയോഗിക്കേണ്ടത് നല്ലതല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അറിയാം, അത് ഇതിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഇത് തന്നെ തിരഞ്ഞെടുത്തത്. ഞാൻ 6 HF പശുക്കളെ വളർത്തുന്ന ആളായിരുന്നു. അതിൽ നിന്ന് ഇങ്ങനെ ഒരു മാറിയത് അത് ശരിയായ രീതിയല്ല എന്ന് നമുക്ക് മനസ്സിലായി. അതൊക്കെ വിദേശീയർ നമ്മളെ അടിച്ചേൽപ്പിച്ചതായിരുന്നു, നമ്മുടെ സമ്പത്ത് കൊള്ളടിക്കാൻ വേണ്ടി. വളരെ ബോധപൂർവം ചെയ്ത ഒരു ഗൂഢാലോചന ഫലമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് വളരെ ബോധപൂർവം ചെയ്തെടുക്കാൻ തുടങ്ങിയ ഒരു പരിപാടിയാണ്. ഒറ്റയ്ക്ക് നമ്മൾ ഒരുമിച്ചൊരു ഒറ്റ ഒരു ഗോശാലയുടെ കീഴിൽ നാടൻ പശുക്കളെ സംഘടിപ്പിക്കുന്ന ഒരു രീതിയല്ല ഇവിടെ. കാരണം കൂടുതൽ സ്വയം പര്യാപ്തമായിട്ട് നിലനിൽക്കണമെങ്കിൽ കൂടുതൽ വീടുകളിൽ കുറച്ചെണ്ണത്തിനെ വളർത്തുകയാണ് ദീർഘകാലാടിസ്ഥാനത്തിൽ നിലനിൽപ്പ് ഉണ്ടാവുക. ഈ നാടൻ പശുവിന് സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും ആരോഗ്യപരമായിട്ടും സങ്കരവർഗം പശുക്കളെക്കാളും വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ അത് കൂടുതൽ ആളുകളെ മനസ്സിലാക്കിപ്പിക്കുക എന്നുള്ളതും മാക്സിമം ആളുകൾക്ക് നാടൻ പശുവിൻ്റെ വിപണനവും പ്രചരണവും എത്തിക്കുക എന്നുള്ള സങ്കല്പത്തിൽ നാടൻ പശു വളർത്തുന്ന ആളുകളുടെ തൃശ്ശൂർ ജില്ലയിലെ ആളുകളുടെ ഒരു കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട് സുബ്രഹ്മണ്യൻ്റെയും രാമചന്ദ്രൻ്റെയൊക്കെ നേതൃത്വത്തിൽ. അതാണ് ഗ്രാമലക്ഷ്മി ഗോ ആധാരിത് സർവേശ്വരി പരിഷത്ത്. അതിൻ്റെ നേതൃത്വത്തിലാണ് പഞ്ചഗവ്യ ഉൽപ്പന്നങ്ങളുടെ വിപണനം, അവയുടെ നിർമ്മാണം, മറ്റ് പ്രചരണം, പശുവിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രചരണം, A1, A2 ടൈപ്പ് പാലുകളുടെ വ്യത്യാസത്തെക്കുറിച്ചുള്ള ആളുകളുടെ ബോധവൽക്കരണം, സുഭാഷ് പാലേക്കറുടെ 0 ബഡ്ജറ്റ് ഫാമിങ്ങിനെ കുറിച്ചുള്ള പ്രചരണവും ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും വിപണനവും എല്ലാം നടന്നു വരുന്നത് 4 വർഷമായിട്ട് എല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടാണ്. സുബ്രഹ്മണ്യനാണ് ഒരു നേരം പോലും ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് തൻ്റെ കൂടെയുള്ള എല്ലാ പശുക്കളും ആഹാരം കഴിച്ചിരിക്കും എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു വ്യക്തി സുബ്രഹ്മണ്യനാണ്. ആദ്യം എനിക്ക് താല്പര്യമൊന്നും ഉണ്ടായില്ലേ. മുന്നേ പശു ഉണ്ടായിരുന്നു, മറ്റേ ജേഴ്സി പശുക്കളുണ്ടായിരുന്നു, 6 എണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ പാല് ആൾക്ക് പത്ര ആയിരുന്നു, പിന്നെ പാല് കൊണ്ടുകൊടുക്കലൊക്കെ ആയിരുന്നു ആദ്യത്തെ തൊഴിൽ. പിന്നെ ഇതായിപ്പോൾ ആ പശുക്കളെ ഫുള്ളും ആൾ വിറ്റു. ആള് ഈ നാടൻ പശുവിനെ മേടിച്ചു. പിന്നെ ഇതിൽ നിന്ന് ആദ്യം ഒരു പശുവാണ് ഉണ്ടായിരുന്നത്, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് പശുക്കൾ, പിന്നെ ആളുടെ കൂടെ ഞാൻ സഹകരിച്ചു എല്ലാ കാര്യത്തിനും. ഞാൻ
ആളില്ലാത്തപ്പോൾ എല്ലാം ഞാൻ ചെയ്തായിരുന്നു. പശുവിനെ കറക്കൽ, കൊണ്ടുകെട്ടൽ, പിന്നെ ഇപ്പോൾ ഈ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ അവർ നാഗപ്പൂർ പോയി പഠിച്ചല്ലോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അതിലെ ചാണവർലി ഉണ്ടാക്കലും പൽപ്പൊടി ഉണ്ടാക്കലും എല്ലാം ഞാൻ കൂടെ നിന്ന് സഹകരിച്ചൊക്കെ ചെയ്യും. കൃഷി അത് അതേപോലെ എല്ലാം. കൃഷി എന്ന് പറയുമ്പോൾ നമ്മൾ 24 മണിക്കൂറും പ്രയത്നിക്കേണ്ട ഒരു മേഖലയാണല്ലോ. അപ്പോൾ ആൾ നല്ല രീതിയിൽ പ്രവർത്തനം, ആൾ 24 മണിക്കൂറും ഈ കൃഷിക്കായിട്ടും ഈ മൃഗങ്ങൾക്കായിട്ടും സമയം ചെലവഴിക്കുന്ന ആളുകൾ നല്ല രീതിയിലാണ് കാണുന്നത്. അത് അങ്ങനെ ഇന്നത്തെ സമൂഹത്തിൽ ആരും അങ്ങനെ ചെയ്യാറില്ല. അത് നല്ലതായിട്ട് തന്നെ ആൾക്കാർ കണ്ടേക്കണത്. ഓരോ വീട്ടിലും ഒരു പശു എന്നത് സുബ്രഹ്മണ്യന്റെയും അദ്ദേഹം ഉൾപ്പെട്ട പ്രസ്ഥാനത്തിന്റെയും മുദ്രാലക്ഷ്യമാണ്. കേരളത്തിലെ വിവിധ ഭാഗത്തു നിന്ന് പശുക്കളെ മാത്രമല്ല പശുപരിപാലനത്തിൽ ഉപദേശനിർദ്ദേശങ്ങൾ തേടിയും കൃഷിക്കാർ സുബ്രഹ്മണ്യന്റെ കൃഷിയിടത്തിലെത്തുന്നു. പാലുൽപ്പന്നങ്ങളുടെയും ഔഷധങ്ങളുടെയും നിർമ്മാണത്തിൽ ഇവിടെ പരിശീലനം നൽകുന്നുമുണ്ട്. പ്രകൃതിയുമായുള്ള സ്വാഭാവികവും സന്തുലിതവുമായ പ്രതിപ്രവർത്തനം എന്ന നിലയിൽ സർവഭൂരഹിതമായ മനഃശരീരത്തെ നിലനിർത്താൻ വർത്തമാന ജീവിതാവസ്ഥ സുബ്രഹ്മണ്യനെ സഹായിക്കുന്നു. കുറേ എണ്ണം പശുക്കളെ ഒരാൾക്ക് പരിപാലിച്ച് വളരെ ശരിയായ രീതിയിൽ പരിപാലിക്കൽ എളുപ്പമല്ല. ഒരു പശുവിനെ കൃത്യമായി പരിപാലിക്കാൻ ഒരാൾക്കാണ് കഴിയുക. അപ്പം ആ രീതിയിൽ തന്നെ ഇടാവണ്ടേ. വളരെ വളർത്താൻ പറ്റാത്തിടത്ത് പരസ്പരം അതിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാം. എല്ലാവരും എന്ന് പറയുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും അതിൽ നിന്ന് വളർത്താൻ പറ്റാത്തവരുണ്ടാവും. അതുകൊണ്ട് കഴിയുന്ന അത്ര പേര് ഇത് ചെയ്തേ മതിയാവും. അവർക്ക് വേണ്ടിയും ഈ നാടിന് വേണ്ടിയും ഇത് വളരെ ലാഭകരമാണെന്ന് ഓരോരുത്തരും ഇവിടെ നിരവധി പേര് വരുന്നുണ്ട്. കൃഷിയെ സംബന്ധിച്ച് അറിയാനും പശുവിനെ സംബന്ധിച്ച് അപ്പോൾ ഓരോരുത്തരോടും നമ്മൾ ഈ രീതി വളരെ വിജയകരമാണ്. നിങ്ങൾ എന്തൊക്കെ തൊഴിൽ ചെയ്യുന്നുണ്ടെങ്കിലും ഇത് ചെയ്യാമെന്നും പണം സമ്പാദിക്കാൻ വേണ്ടി നിങ്ങൾ പല പണികളും ചെയ്യുന്നുണ്ടാവും. അതൊക്കെ അവൻ്റെ ജീവിതത്തിൽ പ്രശ്ന പ്രത്യേക ദുരിതങ്ങൾ ഉണ്ടാക്കുകയേ ഉള്ളൂ. ഈ ജോലി ചെയ്യുമ്പോൾ അവൻ 100% ആനന്ദത്തിലായിരിക്കും, വിജയത്തിലായിരിക്കും. ഇപ്പോൾ നിരവധി പേര് വിളിച്ച് ചോദിക്കാറുണ്ട്, ഈ പശു അതിനെന്തൊക്കെയാണ്, എങ്ങനെയാണ് അതിനെ വളർത്തുക, എന്തൊക്കെയാണ് കൊടുക്കേണ്ടത്, അപ്പം അതിന് വളർത്ത് എന്തൊക്കെയാണ് ഉണ്ടാക്കുക, എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് ഈ ഉൽപ്പന്ന പശുവിനെ പരിപാലിക്കാൻ, നാടൻ പശു ശരിക്കും പരിപാലിക്കേണ്ട വിഷയം നല്ല ശരിക്കും, എന്നാൽ പോലും കുറച്ച് കാര്യങ്ങൾ ഇതിലുണ്ട്. അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനും ഓരോ തരം എണ്ണം പശുക്കളെ കുറിച്ച് പറയാനും മനസ്സിലാക്കാനും പിന്നെ അതിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും അത് ഇവിടെ വന്ന് ആയിരിക്കും ഇത് എപ്പോൾ വേണമെങ്കിലും ഇവിടെ നിന്നോ താമസിച്ചിട്ടോ ഒക്കെ പഠിച്ചു പോകാം. വളരെ പേര് അത് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ മരുന്നുകൾ പഠിക്കാൻ വേണ്ടിയിട്ടും പശുവിനെ പരിപാലിക്കുന്നത് പഠിക്കാൻ വേണ്ടിയിട്ടുമൊക്കെ ഞാൻ ഇവിടെ വന്നത്. വന്ന സമയത്ത് അതെനിക്ക് ഒരു പരിചയമില്ല. പശുവിനെ ഇഷ്ടമായി പശു കൂടെ നിന്ന്. എൻ്റെ വീട്ടിൽ നിന്നൊക്കെ ആദ്യം ചെയ്തിട്ടുണ്ട് അവരൊക്കെ. അപ്പം അങ്ങനെയുള്ള ഒരു ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് കാണുന്നത്. ഒന്നാണ് പശുവിന് രാവിലെ തന്നെ ഇവരെ ഇങ്ങനെ കൊണ്ടുപോവുക, തീറ്റ കിട്ടാൻ വേണ്ടി, പിന്നെ വൈകുന്നേരം കൊണ്ടുവരും. അപ്പം ഭക്ഷണം അവർക്ക് പ്രത്യേക രീതിയിൽ ചെറിയ അളവിലൊക്കെ കൊടുക്കുന്നു. സാധാരണ മറ്റേ പശുക്കളെ കൂട്ടി ഇങ്ങനെ കണ്ടമാനം തീറ്റയൊന്നും കൊടുത്തിട്ടില്ല, ആ ഒരു ഇതൊന്നും ഇല്ല. പിന്നെ കുറേ മരുന്നുകളൊക്കെ ഉണ്ടാക്കുന്ന പഠിച്ചു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എൻ്റെ ശാരീരികമായിട്ടുള്ള ആരോഗ്യവും ശരീരമായിട്ട് എനിക്ക് ഫിറ്റായി തുടങ്ങി. ഇതിൻ്റെ ഗോമൂത്രം നേരത്തെ പറഞ്ഞല്ലോ, ഗോമൂത്രം കഴിക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ള പല ടോക്സിൻസുകളും പോയി കിട്ടുകയും ചെയ്യും, നല്ല എനർജി ഉണ്ടാവുകയും ചെയ്യും. പല ഒരുവിധ എല്ലാ അസുഖങ്ങൾക്കുമുള്ള ഒരു ഉത്തമ ഔഷധമാണ് ഗോമൂത്രം. അത് കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഓട്ടോമാറ്റിക്കലി എൻ്റെ തോട്ട്സിൽ എന്നെ ചിന്തകൾ നമ്മുടെ സാത്വിക ലെവലിൽ ആ ചിന്ത ഒക്കെ മാറി, നല്ലൊരു നല്ല എനർജി ലെവലൊക്കെ ആയി. പിന്നെ പല മരുന്നുകൾ ഉണ്ടാക്കുന്ന പഠിച്ചത് ഇതിൽ പൽപ്പൊടികൾ, ഗനവടി എന്ന് പറഞ്ഞൊരു ഗുളിക, പല 4000 രോഗങ്ങൾക്കുള്ള അസുഖങ്ങൾക്ക് പറ്റുന്നൊരു ഗുളികയാണ് അത്. കഴിക്കും എല്ലാവിധ അസുഖങ്ങൾക്കും പറ്റുന്ന ചിലവ് കുറഞ്ഞ് ഇത്രയും സീപ്രൈറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഗുളികയാണ് അത്. ഇപ്പോൾ സമൂഹത്തിൽ ഇന്നിപ്പം പല പുതിയ മരുന്നുകളൊക്കെ കഴിക്കുമ്പോൾ ഒരുപാട് പൈസ എക്സ്പെൻസൊക്കെ സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന ഏറ്റവും ചിലവ് കുറഞ്ഞ മരുന്നുകളൊക്കെയാണ് നാടൻ പശുവിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുക. അപ്പോൾ സമൂഹത്തിന് അത്ര ഉപകാരപ്പെടുന്ന ഒരു ഇതാണ് മെഡിസിൻസിന്. അപ്പോൾ അതെന്നോട് ഒരു താല്പര്യം. ഇപ്പോൾ ഞാൻ ഈ പ്രോഡക്റ്റ് എടുത്ത് എൻ്റെ നാട്ടിലും പരിചയക്കാർക്കും പലയിടത്തിലും ഞാൻ കൊണ്ടുപോയി. നാടൻ പശു സുബ്രഹ്മണ്യൻ്റെ മതവും വിശ്വാസവും ദർശനവുമാകുന്നു. സർവൈശ്വര്യങ്ങളുടെയും ആധാരഹേതു. ഓരോ വീട്ടിലും ഒരു നാടൻ പശു അയവെട്ടുന്ന ഗോകുലമായി കേരളം മാറിത്തീരുന്ന സ്വപ്നങ്ങളിൽ സുബ്രഹ്മണ്യൻ ജീവിക്കുന്നു. ഇപ്പോൾ നമ്മൾ വളരെ
ചെറിയ സ്ഥലത്താണ് ഇതൊക്കെ ചെയ്യുന്നത്. ഒരു 10-15 ഏക്കർ ഭൂമിയിൽ ഇവയ്ക്കാൻ സ്വാഭാവികമായും വഹിച്ചിട്ട് വളർത്തണം എന്നുള്ള ആഗ്രഹിക്കുന്നത്. അത് അതുപോലെ തന്നെ കുറച്ച് ഉൽപ്പന്നങ്ങളേ അപ്പോൾ നമ്മൾ പഞ്ചകവി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നുള്ളൂ. മുഴുവൻ ഒരു 40-ലധികം പഞ്ചകവി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി അത് മുഴുവൻ പേർക്കും വേണ്ടത്ര അളവിൽ ഇപ്പം നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ശരിയായ രീതിയിൽ എല്ലാവരും കൊടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നാം വളരണം. അതാണ് ഇപ്പോൾ ഇതിൻ്റെ ലക്ഷ്യം. ശരിക്ക് നാം അതിലേക്ക് പയ്യെ പയ്യെ നടന്നു വരിക എത്തണം. മെക്കാന ക്ലബ്ബ് ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭാരതത്തിൽ ഞാൻ തലങ്ങും വിലങ്ങും സഞ്ചരിച്ചു. വീണ്ടും അയാൾ അങ്ങ് ഒരാവർത്തിൻ്റെ ഭാരതത്തിൽ ഞാൻ തലങ്ങും വിലങ്ങും സഞ്ചരിച്ചു. ഒരു ദരിദ്രനെയോ ഒരു യാചകനെയോ കണ്ടെത്തിയില്ല. ഒരു ദരിദ്രനോ ഒരു യാചകനോ ഇല്ലാത്ത ഒരു ഭാരതത്തെയാണ് എൻ്റെ സംഭവം. അത് ഇതിലൂടെ മാത്രമേ സാധ്യമാകും. അതിനോ അനേകം പേർക്ക് കേരളത്തിൽ അതിൽ മാതൃയാവാൻ എനിക്ക് കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.